സാങ്കേതിക വിദ്യകൾ അതിവേഗം വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റോബോട്ടിക്സ് എഞ്ചിനീയറിംഗ്. ഈ രീതിയിൽ ലോകത്തിലെ ഏറ്റവും മികച്ചതും പ്രവർത്തനക്ഷമതയേറിയതുമായ റോബോട്ടുകളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാൻ പോകുന്നത്. ഭക്ഷണം പാകം ചെയ്ത് വിളമ്പി മുന്നിലെത്തിക്കുന്ന റോബോട്ടിനെ മുതൽ ലൈംഗിക തൊഴിലാളിയെ പ്രവർത്തിക്കുന്ന റോബോട്ടിനെ വരെ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത്തരത്തിൽ വിചിത്രവും രസകരവുമായ കൂടുതൽ കഥകൾ കേൾക്കുവാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ച് കയറി നമ്മളുടെ പുതിയ ചാനലായ ബ്രെയിനി ഫാക്ട്സ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്പർ 10 ഓട്ടോമാറ്റ റോബോട്ട്. 18-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായ ശാസ്ത്രജ്ഞനായിരുന്നു പിയറി ജാക്കറ്റ് ഡ്രോസ്. 1721 ജൂലൈ 25 കണ്ടോൺ ന്യൂപെൻഡയിലാണ് ഇദ്ദേഹം ജനിക്കുന്നത്. മെക്കാനിക് സംബന്ധമായ നിരവധി കണ്ടെത്തലുകൾ ഇദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ രീതിയിൽ ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നായിരുന്നു 3 റോബോട്ടിക് പാവകളുടെ നിർമ്മാണം. ക്ലോക്ക് മെക്കാനിസമാണ് ഇതിനായി പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഓട്ടോമേറ്റ് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. 3 രീതിയിലുള്ള വ്യത്യസ്തമായ കഴിവുകൾ പ്രകടിപ്പിച്ചിരുന്ന പാവകളെയായിരുന്നു ഇദ്ദേഹം നിർമ്മിച്ചത്. 1-ാമത്തെ യന്ത്രപ്പാവ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് എഴുതുകയും 2-ാമത്തേത് ചിത്രം വരയ്ക്കുകയുമാണ് ചെയ്തിരുന്നത്. അന്നത്തെ കാലത്ത് ഏറെ വിശിഷ്ടമായി വിലയിരുത്തിയിരുന്ന ഒന്നായിരുന്നു ഇവ. പിയറിയുടെ 3-ാമത്തെ പാവ കൈകാര്യം ചെയ്തിരുന്നത് സംഗീതമായിരുന്നു. ഈ കണ്ടുപിടുത്തങ്ങളിലൂടെയായിരുന്നു ഇദ്ദേഹം ലോകശ്രദ്ധ ആകർഷിച്ചത്. നമ്പർ 9 മെത്തേഡ് 2. സൗത്ത് കൊറിയ വികസിപ്പിച്ചെടുത്ത റോബോട്ടാണ് മെത്തേഡ് 2. ഈ രീതിയിലുള്ള സാങ്കേതിക വിദ്യ പ്രയോജനപ്പെടുത്തി നിരവധിയായ റോബോട്ടുകളെയും കൊറിയൻ ശാസ്ത്രജ്ഞർ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. ഈ രീതിയിൽ വികസിപ്പിച്ചെടുത്ത റോബോട്ടുകളെയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ഒരു റോബോട്ടിനെ ആദ്യമായി വികസിപ്പിച്ചെടുക്കുന്നത് ഹാൻഹുക്ക് മിറ എന്ന കമ്പനിയാണ്. ഏകദേശം 30 എഞ്ചിനീയർമാരാണ് ഇതിന്റെ നിർമ്മാണത്തിന് മുന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ഇത് ലോകത്തിലെ ആദ്യത്തെ ബൈപെഡൽ റോബോട്ടുകളിൽ ഒന്നാണ്. വളരെ അപകടം നിറഞ്ഞതും സുരക്ഷിതമല്ലാത്ത മേഖലയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതിനായാണ് ഇതിനെ നിർമ്മിച്ചിരിക്കുന്നത്. ഭാവിയിൽ പ്രകൃതി ദുരന്ത മേഖലയിലേക്കും മറ്റുമൊക്കെ ഇതിന്റെ സേവനം ലഭ്യമായേക്കാമെന്ന് കരുതപ്പെടുന്നു. 2014 ആരംഭിച്ച പദ്ധതിക്ക് $200 മില്യൺ ചിലവായി എന്നും പറയപ്പെടുന്നുണ്ട്. നമ്പർ 8 ദിനോസർ റോബോട്ട്. ജാപ്പനീസ് കമ്പനി നിർമ്മിച്ചെടുത്ത റോബോട്ടുകളാണ് ഡൈനോസർ റോബോട്ടുകൾ. ലോക ജനതയ്ക്ക് മുന്നിൽ ഏറെ അതിശയമുണ്ടാക്കിയ ഒരു കണ്ടുപിടുത്തം തന്നെയായിരുന്നു ഇത്. യഥാർത്ഥത്തിലുള്ള ഡൈനോസറുകൾ എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് ഇവ കാണപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായും ടൂറിസവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം റോബോട്ടുകളുടെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. വിവിധ രീതിയിലുള്ള ഡൈനോസറുകളുടെ വിഭാഗങ്ങളുടെ രൂപത്തിലുള്ള ഡൈനോസറുകളെ നിർമ്മിച്ചിട്ടുണ്ട്. കൃത്യമായതും ചടുലവുമായ നീക്കങ്ങളിലൂടെ ഇവ ഏവരെയും അതിശയിപ്പിക്കുന്നു. ഇവയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ട് ഒരു തീം പാർക്കും നിലനിൽക്കുന്നുണ്ട്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ചലിക്കും ദിനോസർ റോബോട്ടുകൾ ഇവിടെയാണ് രൂപീകൃതമായത്. ജുറാസിക് പാർക്ക് ഈസ് കമ്മിംഗ് എന്ന രീതിയിൽ ഇത് ശ്രദ്ധേയമാവുകയും ചെയ്തു. നമ്പർ 7 മ്യൂസിക് റോബോട്ട്. മ്യൂസിക് ബാൻഡിൽ സംഗീതോപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത് റോബോട്ടുകളായാൽ എങ്ങനെയുണ്ടാകും? ഈ രീതിയിൽ ഒരു സംഭവമാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണിത്. ഒരു മ്യൂസിക് ബാൻഡിലെ പ്രധാന ഉപകരണങ്ങളെല്ലാം അതിമനോഹരമായ രീതിയിൽ റോബോട്ടുകൾ ഉപയോഗിക്കുകയാണ്. ബോസ്നിയയിലെ ഏറ്റവും പ്രശസ്തമായ റോക്ക് മ്യൂസിക് ബാൻഡായ സുബിയോള കൊളക്റ്റീവാണിത്. ഈ രീതിയിലെ റോബോട്ടുകളെ നിർമ്മിക്കുന്നതിനായി ഏകദേശം 2 വർഷത്തെ സമയം ആവശ്യമായി വന്നിരുന്നു. നിറഞ്ഞ വേദിയിലാണ് ഇവരുടെ പ്രകടനം നടന്നുകൊണ്ടിരുന്നത്. ഇത്തരം റോബോട്ടുകളുടെ പ്രവർത്തനം ബാൻഡിനെ വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഏറെ കൃത്യതയും ക്ഷീണമറിയാതെ മണിക്കൂറുകളോളം പ്രവർത്തിക്കുന്നതിനാലും ഈ രീതി ഇവരുടെ പ്രകടനങ്ങളെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. നമ്പർ 6 ഗാർഡിയൻ GT. അമേരിക്കൻ കമ്പനിയായ സാക്രോസ് റോബോട്ടിക്സ് വികസിപ്പിച്ചെടുത്ത റോബോട്ടാണ് ഗാർഡിയൻ GT. ഏറെ പണച്ചെലവും ഒട്ടനവധി എഞ്ചിനീയർമാരുടെ കഠിന പരിശ്രമവും ഈ റോബോട്ടിന്റെ നിർമ്മാണത്തിന് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. മനുഷ്യ അധ്വാനം എളുപ്പമാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വാദം അംഗീകരിക്കുന്ന രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കാണപ്പെടുന്നത്. മനുഷ്യനെ കൈകൊണ്ട് നിയന്ത്രിക്കാവുന്ന രീതിയിലാണ് ഈ റോബോട്ടിന്റെ പ്രവർത്തനം. ആയതിനാൽ തന്നെ സങ്കീർണത നിറഞ്ഞ ജോലികളെ ഇത് ആയാസകരമാക്കി മാറ്റുന്നു. ഗാർഡിയൻ GT 7 നീളമുള്ള കൈ ഇതിനെ ഭൂമിയിലെ ഏറ്റവും വലിയ ബോങ്കർ റോബോട്ടാക്കി മാറ്റുന്നു. 1000 പൗണ്ട് വരെ ഭാരം ഉയർത്തുവാനുള്ള ശേഷി ഈ റോബോട്ടിനുണ്ട്. കൂടാതെ മനുഷ്യ ചലനങ്ങളെ അവിശ്വസനീയമായ രീതിയിൽ സുഗമമാക്കുന്നതിനും ഈ റോബോട്ട് സഹായിക്കുന്നുണ്ട്. നമ്പർ 5 കുക്കിംഗ് റോബോട്ട്. മനുഷ്യാധ്വാനത്തെ ലഘൂകരിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന റോബോട്ടിക് ടെക്നോളജിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരുപക്ഷെ വരും കാലങ്ങളിൽ ഇവയുടെ ശക്തമായ പ്രാതിനിധ്യം ലോകമെമ്പാടും കാണുവാൻ കഴിയുമെന്ന് ശാസ്ത്രലോകം അഭിപ്രായപ്പെടുന്നു. കുക്കിംഗ് റോബോട്ടിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അടുക്കളയിലെ എല്ലാ പണികളും കൃത്യതയോടെ പൂർത്തിയാക്കുന്നതിനും രുചികരമായ ഭക്ഷണം ഒരുക്കുന്നതിനും ഈ രീതിയിലെ റോബോട്ടുകൾ സഹായിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ വിലയും നിർമ്മാണ ചെലവും ഏറെ കൂടുതലാണ്. എന്നാൽ അതിനൊത്ത മികച്ച രീതിയിലുള്ള പ്രകടനമാണ് ഈ റോബോട്ടുകൾ കാഴ്ചവെക്കുന്നത്. എല്ലാ രീതിയിലും മനുഷ്യ അധ്വാനത്തെ വലിയ രീതിയിൽ കുറയ്ക്കുവാൻ ഇവ സഹായിക്കുന്നുണ്ട്.
നമ്പർ 4 ഹാർമണി. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ എന്ന് തോന്നുന്ന വിധത്തിലുള്ള റോബോട്ടാണ് ഹാർമണി. യു എസ് ആസ്ഥാനമായുള്ള റിയൽ റോബോട്ടിക്സ് ആണ് ഈ റോബോട്ടിന്റെ നിർമ്മാണത്തിന് പിറകിൽ. സമാനമായ രീതിയിലുള്ള നിരവധി റോബോട്ടുകളെയും ഈ കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിനെ ഒരു ലൈംഗിക റോബോട്ട് എന്നും വിശേഷിപ്പിക്കുന്നുണ്ട്. കേവലം ഒരു റോബോട്ട് എന്നതിലുപരി നിരവധിയായ കഴിവുകളും ഈ റോബോട്ടിനുണ്ട്. മുഖത്ത് ഏകദേശം 60 ഭാവങ്ങൾ പ്രതിഫലിപ്പിക്കുവാനുള്ള അത്ഭുതകരമായ ശേഷി ഈ റോബോട്ടിനുണ്ട്. ഇവയെ സംബന്ധിച്ച നിരവധിയായ പഠനങ്ങളും അഭ്യൂഹങ്ങളും ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഏറെ വാചാലിയായി ചടുലതയോടെ സംസാരിക്കുവാനുള്ള കഴിവ് ഈ റോബോട്ടിന്റെ പ്രത്യേകതയാണ്. കൂടാതെ നിരവധിയായ പരിപാടികളിലും ഹർമണെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിട്ടുണ്ട്. നിരവധിയായ പ്രമുഖ മാഗസിനുകളുടെ കവർ ചിത്രമായും ഹർമണെ പ്രത്യക്ഷപ്പെട്ടു. നമ്പർ 3 പ്രോസസീസ് റോബോട്ട്. ഏറെ വിചിത്രമായ രീതിയിൽ രൂപഘടനയുള്ള റോബോട്ടാണ് പ്രോസസീസ് റോബോട്ട്. റോബോട്ട് എന്നതിലുപരി എക്സോസ്കെലട്ടൺ എന്നാണ് ഇവയെ കണക്കാക്കുന്നത്. പ്രോസസീസിന് 15 ഉയരവും 800 ഭാരവുമുണ്ട്. ഇവയ്ക്ക് 30 വേഗത കൈവരിക്കുവാനും തടസ്സങ്ങൾ മറികടന്ന് ബാറ്ററി ചാർജിൽ 1 വരെ പ്രവർത്തിക്കുവാനും സാധിക്കുന്നുണ്ട്. മനുഷ്യനാണ് ഇതിനെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത്. ബ്രിട്ടീഷ് കൊളംബിയൻ യൂണിവേഴ്സിറ്റി പോലെയുള്ള അക്കാദമിക് പങ്കാളികളുടെയും എണ്ണമറ്റ വ്യവസായ പിന്തുണക്കാരുടെയും വിപുലമായ സഹായത്തോടെ 2017 തുടക്കത്തിൽ ആഗോള സാങ്കേതിക സംഘടനയായ ഫ്യൂറീനുമായി സഹകരിച്ചാണ് പ്രോസസീസിന്റെ പണികൾ പൂർത്തീകരിച്ചത്. നമ്പർ 2 ഹിച്ച്ബോട്ട് റോബോട്ട്. മാക്മാസ്റ്റർ സർവകലാശാലയിലെ പ്രൊഫസറായ ഡേവിഡ് ഹാരിസ് സ്മിത്തും റയേൺസൺ യൂണിവേഴ്സിറ്റിയിലെ പ്രോക്സലറും ചേർന്ന് 2013 നിർമ്മിച്ച കനേഡിയൻ ഹിച്ച് ഹൈക്കിംഗ് റോബോട്ടാണ് ഹിച്ച്ബോട്ട്. കാനഡ, ജർമ്മനി, നെതർലാൻഡ് എന്നിവിടങ്ങളിൽ വിജയകരമായി ഹിച്ച് ഹൈക്കിങ്ങിലൂടെ അന്താരാഷ്ട്ര ശ്രദ്ധ നേടി. എന്നാൽ അമേരിക്കയിലെ പെൻസിൽവാനിയയിൽ വെച്ച് ഈ റോബോട്ടിന് നാശം സംഭവിക്കുകയും ചെയ്തിരുന്നു. ഏറെ രസകരമായ രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുന്നത്. അടിസ്ഥാന സംഭാഷണങ്ങൾ നടത്തുന്നതിനും വസ്തുക്കളെക്കുറിച്ച് സംസാരിക്കുവാനുള്ള കഴിവ് ഈ റോബോട്ടിനുണ്ട്. പ്രധാനമായും പ്ലാസ്റ്റിക് ബക്കറ്റ് അടങ്ങിയ സിലിണ്ടർ ബോഡിയാണ് ഈ റോബോട്ടിനുള്ളത്. ശരീരത്തിന്റെ മുകൾ ഭാഗം സുതാര്യമാണ്. സൗരോർജം അല്ലെങ്കിൽ കാറുകളിലെ സിഗരറ്റ് ലൈറ്റ് സോക്കറ്റുകൾ ഉപയോഗിച്ചാണ് ഇത് പ്രവർത്തിക്കുന്നത്. നമ്പർ 1 നൈറ്റ്സ്കോപ്പ് K5 റോബോട്ട്. നൈറ്റ്സ്കോപ്പ് K5 പ്രാഥമികമായി ഒരു ഔട്ട്ഡോർ മെഷീനാണ്. 24 പ്രവർത്തിക്കുന്നതിനായുള്ള ശേഷി ഈ റോബോട്ടിനുണ്ട്. 2013 ഈ രീതിയിലെ റോബോട്ടിനെ ആദ്യമായി പുറത്തിറക്കുന്നത്. മാളുകളിലും പാർക്കിംഗ് പ്രദേശങ്ങളിലും ആളുകളെ നിരീക്ഷിക്കുക, അപകടാവസ്ഥ തിരിച്ചറിയുക എന്നിങ്ങനെയുള്ള കർത്തവ്യങ്ങളാണ് ഈ റോബോട്ടിനുള്ളത്. ഭാവിയിലെ കുറ്റകൃത്യങ്ങളെ തടയുന്നതിനും അവയ്ക്കെതിരെ പ്രവർത്തിക്കുന്നതിനുമായാണ് തങ്ങൾ ഈ രീതിയിലെ റോബോട്ടിനെ പുറത്തിറക്കിയതെന്ന് കമ്പനി ഉടമകൾ അഭിപ്രായപ്പെടുന്നു. പ്രത്യേക രൂപത്തിലുള്ള ഈ റോബോട്ടിന്റെ നിരവധിയായ പതിപ്പുകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. വളരെ ചെറിയ വേഗതയാണ് ഇതിനുള്ളത്. എങ്കിലും കരുത്തേറിയ കാഴ്ചഘടനയും ശക്തമായ സെൻസറിംഗ് സംവിധാനവും ഇതിനുണ്ട്. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള വിചിത്രമായ റോബോട്ടുകളെ കുറിച്ച് പറയാനുണ്ട്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റുകളായി രേഖപ്പെടുത്തൂ. ആരും പറയാത്ത കഥകളുടെ അടുത്ത അധ്യായത്തിനായി കാത്തിരിക്കുക.